ആഗസ്റ്റ് 1 വിശുദ്ധ അൽഫോൻസ് ലിഗോരി. റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സ്ഥാപകനായ അൽഫോൻസ് ലിഗോരി 1696 സെപ്റ്റംബർ 1 ഇറ്റലിയിലെ നേപ്പിൾസിനടുത്തുള്ള മരിയ നിച്ചയിൽ ജനിച്ചു. ഒരു നേവൽ ഓഫീസറായിരുന്ന പിതാവിൻ്റെയും ഭക്തയായ മാതാവിൻ്റെയും ഉത്തമ ശിക്ഷണത്തിൽ വളർന്നു. നേപ്പിൾസ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് പഠിച്ച അൽഫോൻസ് തൻ്റെ 16-ാമത്തെ വയസ്സിൽ നിയമത്തിൽ ബിരുദമെടുത്തു. തുടർന്ന് 10 കൊല്ലത്തോളം അൽഫോൻസ് കോടതിയിൽ പല കേസുകളും വാദിച്ചു. ഒരു കേസും തോറ്റില്ല. അങ്ങനെയിരിക്കെ ഒരു വലിയ സംഖ്യയുടെ കൈമാറ്റത്തെപ്പറ്റിയുള്ള ഒരു കേസിൽ പ്രധാനമായ ഒരു രേഖ കാണാതെ അൽഫോൻസ് കേസ് വാദിക്കാനിടയായി. എതിർഭാഗം ആ രേഖ കാണിച്ച് കേസ് വാദിച്ചു ജയിച്ചു. അൽഫോൻസ് ഗദ്ഗദത്തോടെ പറഞ്ഞു, ലോകത്തിൻ്റെ മായാ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഞാൻ കോടതിയിലേക്കില്ല. അങ്ങനെ സ്വഭവനത്തിൽ അൽഫോൻസ് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകം അതിൻ്റേതായ സന്തോഷം അദ്ദേഹത്തിൻ്റെ നേർക്ക് വച്ചു നീട്ടിയെങ്കിലും, ലോകത്തെ ഉപേക്ഷിച്ച് നിന്നെ തന്നെ പൂർണ്ണമായി എനിക്കു തരിക എന്ന ആന്തരിക സ്വരത്തെ ശ്രവിച്ച് പിതാവിൻ്റെ ഇംഗിതത്തിനെതിരായി 30-ാമത്തെ വയസ്സിൽ വൈദികനായി. മകന്റെ ആധ്യാത്മികത അങ്ങേയറ്റം വെറുത്തിരുന്ന പിതാവ് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ശ്രവിക്കാനിടയായി. പ്രസംഗത്തിനു ശേഷം മകനെ തെരഞ്ഞുപിടിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, മകനെ, ഞാൻ നിന്നോട് നന്ദി പറയുന്നു. ദൈവത്തെ അറിയുവാൻ നിന്റെ പ്രസംഗം എന്നെ സഹായിച്ചു. ഇത്ര പരിശുദ്ധവും ദൈവത്തിന് സംപ്രീതവുമായ ഒരന്തസ് നീ സ്വീകരിച്ചതിൽ ഞാൻ അനുഗ്രഹീതനും നിന്നോട് കൃതജ്ഞനുമാണ്. 1731 അൽഫോൻസ് രക്ഷകന്റെ സഭ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ കർക്കശമായ ജീവിത രീതിയെ വെറുത്ത് സഭാംഗങ്ങൾ അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കി. എങ്കിലും 1762 അദ്ദേഹത്തെ സന്ത അഗാത്തു ദൽഗോത്തയിലെ മെത്രാനായി 13 കൊല്ലം തീഷ്ണതയോടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി പ്രവർത്തിച്ചു. പരഹൃദയജ്ഞാനമുണ്ടായിരുന്ന ഈ മെത്രാൻ ദുർമാർഗികളെ മുറയ്ക്ക് ശാസിക്കുകയും തിരുത്തുകയും ചെയ്തിരുന്നു. ഭാരിച്ച ജോലികളുടെ ഇടയ്ക്ക് ചെറുതും വലുതുമായ 111 പുസ്തകങ്ങൾ എഴുതി സഭയെ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ സന്മാർഗശാസ്ത്രം പ്രസിദ്ധമായ ഒരു കൃതിയാണ്. മരിയൻ മഹത്വങ്ങൾ എന്ന ഗ്രന്ഥം പോലെ വേറൊരു ഗ്രന്ഥം ദൈവമാതാവിനെപ്പറ്റി ആരും എഴുതിയിട്ടില്ല. വിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ എന്ന ഗ്രന്ഥത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ 41 പതിപ്പുകളുണ്ടായി. ഒരു നിമിഷം പോലും വൃഥാ ചെലവഴിക്കുകയില്ലെന്ന് അദ്ദേഹം വ്രതമെടുത്തിരുന്നു. തലവേദനയുള്ളപ്പോൾ തണുത്ത ഒരു മാർബിൾ കഷണം നെറ്റിയിൽ താങ്ങിപ്പിടിച്ച് വായനയും എഴുത്തും തുടർന്നിരുന്നു. പ്രശസ്തിയോടൊപ്പം വളരെയേറെ കഷ്ടതകളും അനുഭവിച്ച് 91-ാമത്തെ വയസ്സിൽ വിശുദ്ധ അൽഫോൻസ് ലിഗോരി നിര്യാതനായി. 1816 സെപ്റ്റംബർ 15 വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. 1871 മാർച്ച് 23 വേദപാരംഗതനായും പ്രഖ്യാപിക്കപ്പെട്ടു. പ്രാർത്ഥന. ലോകത്തിൻ്റെ മായാ സ്വഭാവത്തെപ്പറ്റി മനസ്സിലാക്കി വളരെയധികം വിജയം നേടി പ്രശസ്തിയാർജിച്ചിട്ടും അവയെല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിലാണ് രക്ഷ എന്ന ബോധ്യത്തോടെ വൈദികനാവുകയും രക്ഷകൻ്റെ സഭ സ്ഥാപിക്കുകയും ചെയ്ത വിശുദ്ധ ലിഗോരിയെ ലോകത്തിലെ മായയിൽ മുഴുകി തിന്മയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നവർ മാനസാന്തരപ്പെടുവാനായി പ്രാർത്ഥിക്കണമേ.